നമസ്കാരം. സർവകലാവല്ലഭൻ എന്നൊക്കെ പറഞ്ഞാൽ 100% ആ പേരിന് അല്ലെങ്കിൽ ആ വിശേഷണത്തിന് അർഹനായിട്ടുള്ള ഒരു വ്യക്തിയെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. റിമോട്ട് ഗൈഡ് ടെക്നീഷ്യനായിട്ടാണ് സുരേഷ് തുടങ്ങിയത്. തൃശ്ശൂർ ജില്ലയിലെ തിച്ചൂർ സ്വദേശിയാണ്. എന്നാൽ സുരേഷ് ഇന്ന് വേണ്ടി വന്നാൽ അരിക്കൊമ്പനെ പോലും എഴുന്നള്ളിക്കാം എന്ന രീതിയിലുള്ള ഒരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുകയാണ്. അതായത് ഒരു കേബിൾ മാത്രം മതി, ചെറിയ ഒരു കേബിൾ കൊണ്ട് അല്ലെങ്കിൽ ഒരു റിമോട്ട് കൊണ്ട് ഏത് ആനയെയും വരുതിയിൽ നിർത്താം. എത്ര ഇടഞ്ഞ കൊമ്പനാണെങ്കിലും ശരി, ആ ആനയെ വരുതിയിൽ നിർത്താൻ കഴിയും. കാട്ടിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്ന അരിക്കൊമ്പനാണെങ്കിൽ പോലും എഴുന്നള്ളിക്കാൻ സുരേഷ് ആ വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്. വളരെ ചെറിയ ഒരു യന്ത്രമാണ്. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, വിവാഹത്തലേന്ന് പല വീടുകളിലും നാളികേരം പിഴിഞ്ഞ് പാലെടുക്കുന്നത് അതൊരു വലിയ ഒരു പണിയാണ്, വലിയൊരു അധ്വാനമാണ്. പക്ഷേ അത് വളരെ സിമ്പിളായി അതിനാവശ്യമായ ചെറിയ ഒരു യന്ത്രം നിർമ്മിച്ചിരിക്കുകയാണ് സുരേഷ്. വലിയ വിലയൊന്നുമില്ല, ചെറിയ തുക കൊടുത്താൽ ഈ യന്ത്രം സ്വന്തമാക്കാൻ കഴിയും. അതുപോലെ കുരുമുളക് പറിക്കുന്നതിന് വേണ്ടിയുള്ള യന്ത്രം. സത്യം പറഞ്ഞാൽ ജനങ്ങൾക്ക് ഉപകാരമുള്ള അല്ലെങ്കിൽ ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് സംവിധാനങ്ങൾക്ക് സുരേഷ് തുടക്കം കുറിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് സുരേഷിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. സുരേഷ് ഒരു റിമോട്ട് ഗൈഡ് ടെക്നീഷ്യൻ എന്ന രീതിയിലാണ് തുടങ്ങിയത്. പിന്നീട് ആനയെ വരുതിയിൽ നിർത്തുന്നതിന് വേണ്ടിയുള്ള ചെറിയ യന്ത്രങ്ങളൊക്കെ വികസിപ്പിച്ചെടുക്കുന്നു. എപ്പോഴാണ് ഇത്തരത്തിൽ ആനയെ വരുതിയിൽ നിർത്തണം എന്നൊക്കെ തോന്നിയത്? എന്താണ് അത്തരത്തിലൊരു തോന്നലുണ്ടാകാനുണ്ടായ കാരണം? അതിപ്പോൾ ആനകൾ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാക്കുന്നു. പല ഉത്സവങ്ങൾക്കും പല ആഘോഷങ്ങൾക്കും ആനകളെ എഴുന്നള്ളിക്കുന്നതാണ് ഒരു കേരളത്തിൽ. അപ്പോൾ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാവുന്നു. ഒരുപാട് ആളുകൾ മരിക്കുന്നു. പലപ്പോഴും പലർക്കും പരിക്കുന്നു, പലർക്കും ജീവിതത്തിൽ തിരിച്ചു വരാൻ പറ്റാത്ത അപകടങ്ങളൊക്കെ കാണുന്നു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഇതിനൊരു പരിഹാരമായി നമുക്ക് എന്ത് ചെയ്യാം? അങ്ങനെ ചിന്തകളിൽ നിന്നാണ് ഇന്ന് കാണുന്ന ഈ റിമോട്ടിലും മാനുവലായിട്ടും വർക്ക് ചെയ്യിക്കാവുന്ന ഈ സിസ്റ്റത്തിലേക്ക് എത്തിയത്. ഇത് എപ്പോഴെങ്കിലും ഉപയോഗിച്ച് എവിടെയെങ്കിലും വിജയിച്ചിട്ടുണ്ടോ? ഇത് ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ തന്നെ പരീക്ഷിച്ചിട്ടുണ്ട്. പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് തന്നെ ഈ സിസ്റ്റം 10 ആനകളുടെ മുകളിൽ 2017-18 തൃശ്ശൂർ ആനയൂട്ടിന് 10 ആനകളുടെ മുകളിൽ കെട്ടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് തന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് പോയതാണ്. അപ്പോൾ അവർക്ക് സംഗതി കുഴപ്പമില്ല എന്നുള്ള ഒരു റിസൾട്ടാണ് പറഞ്ഞത്. അവർക്ക് കുഴപ്പമില്ല എന്നുള്ള ബോധ്യപ്പെട്ടിട്ടുണ്ട് സാധനം. എന്നിട്ടും ഈ സാധനം വേണ്ടത്ര ആളുകൾ ഉപയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ ഇതിന് വേണ്ടത്ര പ്രോത്സാഹനം കിട്ടുന്നില്ല. വേണ്ടത്ര പ്രോത്സാഹനം കിട്ടുക എന്ന് പറഞ്ഞാൽ ഇത് ഗവൺമെൻറ്റിൻ്റെയോ അല്ലെങ്കിൽ ആന ഓണേഴ്സിൻ്റെ ഭാഗത്താണ് ഇതിന് വേണ്ട നിർദ്ദേശങ്ങൾ വരേണ്ടത്. അവരാണ് ആവശ്യപ്പെട്ടാൽ നമ്മൾ എത്ര വേണമെങ്കിലും കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്. ഗ്യാരൻറ്റിയോടുകൂടി നമുക്ക് കൊടുക്കാൻ തയ്യാറാണ്. ഇത് 2 രീതിയിൽ സാധനം പ്രവർത്തിക്കും. ഒന്ന് സാധനം റിമോട്ടിൽ പ്രവർത്തിപ്പിക്കാം, ഒന്ന് മാനുവലായിട്ട് പ്രവർത്തിക്കാം. സാധാരണ രീതിയിൽ ഇപ്പോൾ ഒരു ആനയെ വരുതിയിൽ നിർത്തുന്നതിന് വേണ്ടി വല്ലാത്ത ഒരു കഷ്ടപ്പാടാണ്. പിന്നാലെ ഓടണം, മയക്കോടി വെക്കണം. ഇനി നോർമലായിട്ട് ഇടയാത്തൊരു ആനയാണെങ്കിൽ പോലും വലിയ ചങ്ങലയൊക്കെ ഇട്ട് ആനയെ കൊണ്ടു നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ സുരേഷിൻ്റെ ഈ ഒരു യന്ത്രം ആനയുടെ കാലിലാണ് ഘടിപ്പിക്കുന്നത്. ഇതുകൊണ്ട് ആനയെ തളയ്ക്കാമെന്നല്ലാതെ മറ്റെന്തെങ്കിലും ഗുണങ്ങൾ ആനയ്ക്കുണ്ടോ? ആരോഗ്യപരമായിട്ടുള്ള എന്തെങ്കിലും ഗുണങ്ങൾ ആനയ്ക്ക്? ഇപ്പോൾ നിലവിൽ ആനകൾ എന്തെങ്കിലും അക്രമം കാണിച്ചതിന് ശേഷമാണ് നമ്മൾ പിടിക്കുന്നത്. അതായത് ആനകൾ അക്രമം കാണിച്ച ആനകളൊന്ന് ഒതുങ്ങുമ്പോഴാണ് അവർ ക്യാച്ചർ ഈ കെണിയും വെച്ച് കയറിട്ടിട്ടൊക്കെ വടമൊക്കെ ഇട്ട് പിടിക്കുന്നത്. അതങ്ങനെയല്ല. ഇത് നമ്മൾ ആ കൂടി 2.5 കിലോമീറ്റർ, ഏകദേശം 2.5 കിലോമീറ്റർ ഉള്ളിൽ വരുന്നൊരു സിസ്റ്റമാണിത്. ഇത് ആനകളുടെ ബാക്കിലെ കാലിൽ സാധനം കെട്ടി വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ആനകൾ അപകടം പാപ്പന്മാർ ഒന്നിൽ കെട്ടി മറ്റേലേക്ക് ഇതിൻ്റെ ബെൽറ്റ് കൊടുക്കുക. ഇത് ചങ്ങലയും ഇരുമ്പൊന്നല്ല, ഈ സാധനം നൈലോൺ ബെൽറ്റിലാണ് ഈ സാധനവും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും അപകടങ്ങൾ കാണിക്കുമ്പോൾ അതിനെക്കുറിച്ച് അറിയുന്ന പാപ്പന്മാർക്ക് അറിയാം ആന ഇപ്പോൾ അക്രമം എന്തെങ്കിലും കാണിക്കാൻ സാധ്യത ഉണ്ട് എന്നൊക്കെ. അപ്പോൾ തന്നെ അവർക്ക് ആനകൾ എന്തായാലും അളക്കുന്നതിന് മുന്നേ തന്നെ സാധനം ഒന്നുമില്ല, റിമോട്ടാണെങ്കിൽ റിമോട്ട് സിസ്റ്റമാണ് പിടിപ്പിച്ചെങ്കിൽ റിമോട്ടൊന്ന് അടിച്ചു കഴിഞ്ഞാൽ ഈ 2 കാലുകൾ തമ്മിൽ അടുക്കും. അതല്ല മാനുവൽ സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്ന സിസ്റ്റം ഉണ്ട്. അതാണെങ്കിൽ അതൊന്ന് പിടിച്ച് വലിച്ചാൽ ഒന്നുമില്ല മുകളിലിരിക്കുന്ന ആൾ അല്ലെങ്കിൽ താഴെ നിൽക്കുന്ന ആരെങ്കിലും ഒരാളൊന്ന് പിടിച്ച് വലിച്ചാൽ ഈ 2 കാലുകളും തമ്മിൽ ബാക്കിലെ 2 കാലുകളും തമ്മിൽ അടുത്ത് ആനയ്ക്ക് ഓടാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് ആകും. പിന്നെ ആളുകൾക്ക് നിരങ്ങി മാത്രമേ നീങ്ങാൻ കഴിയുള്ളൂ. വേണ്ടി വന്നാൽ അരിക്കൊമ്പനെ വേണമെങ്കിലും എഴുന്നള്ളിക്കാം. അരിക്കൊമ്പനെ പോലും എഴുന്നള്ളിക്കാം. ഇപ്പം അതിനെങ്ങനെ ഈ സിസ്റ്റച്ചിങ്ങിൽ വേണ്ടി വന്നാൽ ഏത് അക്രമകാരി ആനകളെ നമുക്ക് ചെയ്യാൻ പറ്റും, എഴുന്നള്ളിക്കാം. ആനകളെ അക്രമം കാണിക്കുമ്പോൾ വലിച്ചാൽ എന്തായാലും ലോക്ക് ചെയ്താൽ മതി. ഈ റിമോട്ട് അല്ലെങ്കിൽ മാനുവൽ സിസ്റ്റം ഉണ്ട്. അതാണെങ്കിൽ ആ സാധനം പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഏത് അക്രമകാരികൾ ആനകളെ നമുക്ക് എഴുന്നള്ളിക്കാൻ കഴിയും. സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ കണ്ടെത്തുമ്പോൾ, പ്രത്യേകിച്ച് ആനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ,
ആനപ്രേമികളുടെ ഭാഗത്തു നിന്നും ഒരു വലിയ പ്രോത്സാഹനം കിട്ടാറുണ്ട്, ആനകൾക്ക് ഗുണകരമാകുന്ന കാര്യങ്ങളാണ്. ഇത് ആനപ്രേമികളുടെ ശ്രദ്ധയിലേക്ക് പെടാത്തൊരു സംഭവമാണ്. ആനപ്രേമികളുടെ ഭാഗത്തു നിന്നൊക്കെ ശ്രദ്ധയിലൊക്കെ പെട്ടിട്ടുണ്ട്. അതിലിപ്പോൾ നമ്മളിപ്പോൾ പല കമൻറ്റുകളും കണ്ടത് അവർക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇത് വേണം എന്നാണ് ആനപ്രേമികളെല്ലാം പറയുന്നത്. യഥാർത്ഥ ആനപ്രേമികൾ അതിൽ യഥാർത്ഥ ആനപ്രേമികളല്ലാത്ത ഒരു വ്യക്തിയൊക്കെയാണ് ഇതിനെക്കുറിച്ച് എതിർത്ത് നമ്മളൊരു കമൻറ്റ് കണ്ടിട്ടുള്ളൂ. ആനപ്രേമികൾക്ക് അത്യാവശ്യമായിട്ടാണ് തോന്നിയിരിക്കുന്നത്. ഇത് ആവശ്യമാണ്, കാലത്തിനനുസരിച്ച് മാറ്റം എല്ലാ മേഖലയിലുണ്ട്, ഈ ഒരു മേഖലയിൽ മാത്രം കണ്ടുവരുന്നില്ല. അപ്പോൾ ഒരു മാറ്റം വേണം എന്നാണ് ആനപ്രേമികൾ മൊത്തം നമ്മുടെ അടുത്തൊക്കെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സുരേഷ് തുടർച്ചയായി ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. നേരത്തെ വിവാഹ വീടുകളിൽ നാളികേരത്തിന്റെ പാലെടുക്കുന്നതിന് വേണ്ടിയുള്ള ചെറിയൊരു യന്ത്രം, അതും വലിയ വില കൊടുക്കാതെ സ്വന്തമാക്കാൻ കഴിയുന്ന ഒരു യന്ത്രം കണ്ടെത്തിയത് വലിയ വാർത്തയായിരുന്നു. ഇത്തരത്തിലുള്ള കണ്ടെത്തലുകളിനെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം എന്താണ്? അത് ആവശ്യമാണ്. ആരെന്തോ ആവശ്യപ്പെട്ടോ അത് നമുക്ക് ചിലതൊക്കെ ഉണ്ടാക്കാൻ കഴിയും. ഇന്നത്തെ നമുക്ക് ആവശ്യങ്ങളാണ് പല കണ്ടെത്തലുകളും. അത് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ച് കഴിഞ്ഞാൽ ഒരു ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അതിനുള്ള സാഹചര്യം ഉണ്ട്. ഇന്നത്തെ ടെക്നോളജിയിൽ അതിനനുസരിച്ച് സാഹചര്യങ്ങളുണ്ട്. നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി, നമുക്ക് പിന്നെ അതിലെത്തിപ്പെടാൻ പറ്റും. കുറേയൊക്കെ ചുരുങ്ങിയ വിലക്ക് പരമാവധി ആളുകൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്തുക. ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള എന്തെങ്കിലും നമ്മുടെ അടുത്ത് ആരെല്ലാം ആവശ്യപ്പെട്ടാൽ അത് ഉണ്ടാക്കി കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുക. അതുപോലെ പലതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നമ്മൾ പലതും പുറത്തു വിട്ടിട്ടില്ല. പേറ്റൻറ്റ് കിട്ടിയതും കിട്ടാത്തതൊന്നും നമ്മൾ പുറത്തു വിട്ടിട്ടില്ല. ഒരുപാട് 5-10 ഐറ്റംസോളം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചുരുങ്ങിയ വിലക്കൊക്കെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കണ്ടെത്തി എങ്ങനെയാണ് ഇത് കൊടുക്കാൻ കഴിയുന്നത്? അത് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ലാഭം കുറച്ച് പ്രതീക്ഷിച്ചാൽ മതി. ആന ബ്രേക്ക് എന്ന് പറഞ്ഞു, ഇതിന് ഏകദേശം എത്ര രൂപ വരും? ഇതിന് ഇന്നത്തെ കണ്ടീഷനിലൊരു നമുക്ക് ഒരു 10-15 രൂപയിൽ അതിൻ്റെ മാനുവൽ ടൈപ്പ് ഉണ്ടാക്കാൻ പറ്റിയ 15 രൂപയുടെ ഉള്ളിൽ മാനുവൽ ഉണ്ടാക്കാൻ പറ്റിയായിരിക്കും. കൂടുതൽ ഗ്യാരണ്ടി അടക്കം കൊടുക്കുമ്പോൾ ചെറിയ വ്യത്യാസമൊക്കെ വരാം. എന്തെങ്കിലും 10-15 രൂപയ്ക്ക് സാധ്യത ഉണ്ട്. ഇന്നിപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷൻ കഴിയും. പിന്നെ ഗ്യാരണ്ടി നമ്മൾ തന്നെ കൊടുക്കണമല്ലോ, ആഫ്റ്റർ സർവീസ്. അങ്ങനെ നമ്മൾ എന്തും ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെ കൊടുക്കുള്ളൂ. ഇപ്പോൾ ഈ റിമോട്ട് ഗേറ്റും മറ്റ് സംവിധാനങ്ങളൊക്കെയാണല്ലോ തുടക്കം കുറിച്ചിട്ടുള്ള പരിപാടികൾ. ഇതൊക്കെ ഒരു സ്വന്തം സംവിധാനം തന്നെയാണ്. റിമോട്ട് ഗേറ്റിൻ്റെ ടെക്നീഷ്യനായിട്ടാണ് നമ്മൾ. ഇലക്ട്രോണിക്സ് ആയിരുന്നു ഫസ്റ്റ്, TV റിപ്പയറിംഗ് ഒക്കെ ആയിട്ട്. അവിടെ നിന്ന് റിമോട്ട് ഗേറ്റ് കാലത്തിൻ്റെ ഒരു മാറ്റമായിരുന്നു. റിമോട്ട് ഗേറ്റ് അന്നത്തെ പുതിയൊരു ടെക്നോളജി ആയിരുന്നു. അപ്പോൾ അതിലേക്ക് മാറി അതിൽ നിന്ന് നമ്മൾ അതിൽ വരുന്ന പിഴവുകളെല്ലാം പരിഹരിച്ചുകൊണ്ട് പുതിയൊരു സിസ്റ്റം റിമോട്ട് ഗേറ്റിൽ നമ്മൾ ചെയ്തു. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അതിലൂടെ മറ്റേ വിൽക്കുവാനുള്ള സാധനങ്ങൾ പരസ്യപ്പെടുത്താനും ആവശ്യക്കാരെ കണ്ടെത്താനും അത്തരത്തിലൊരു സംവിധാനത്തിന് തുടക്കം കുറിച്ച ഒരു വ്യക്തിയാണ്. എത്ര വാട്സാപ്പ് ഗ്രൂപ്പുകൾ നിലവിലുണ്ട്? എത്ര അംഗങ്ങളുണ്ട്? വാട്സപ്പിലുണ്ട് ബിസിനസ് ചെയ്യാം എന്നുള്ളത് തുടക്കം കുറിച്ച് ഞങ്ങളായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിൽ ഇപ്പോൾ 78 ഗ്രൂപ്പുണ്ട്. ഏകദേശം ഒരു 18,000-ഓളം ആളുകളുണ്ട് ഇപ്പോൾ അതിൽ. അതുകൊണ്ട് ജീവിക്കുന്നവർ ഒരുപാടുണ്ട്. എന്തും വിൽക്കാം, എന്തും വാങ്ങാം. മറ്റ് മെസ്സേജുകളൊന്നും പാടില്ല. ഒരു നിയമമുണ്ട്. അതിലപ്പുറം ഈ വിൽക്കോ വാങ്ങുക, അതിലപ്പുറം ഒരു മെസ്സേജും ഇല്ല. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ ആളുകളെ നിയന്ത്രിക്കുക എന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ്. വിൽക്കാനും വാങ്ങുവാനും മാത്രമായി ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ട് എങ്ങനെയാണത്, ഈ ആളുകളെ എങ്ങനെയാണ് കൺട്രോൾ ചെയ്ത് പോകുന്നത്? അത് തുടക്കത്തിലാണ് വലിയ വിഷയമുള്ളൂ. പിന്നെ ആളുകൾക്ക് ഇപ്പോൾ അത് പരിചയമായി ശീലമായി. ഇപ്പോൾ വലിയ റിസ്ക് ഒന്നുമില്ല. ഇപ്പോൾ നിയമം തെറ്റിക്കുന്നത് ഇപ്പോൾ കൂടുതൽ ഇപ്പോൾ ഓണം വരുന്നു, അങ്ങനെ ന്യൂ ഇയർ, ഇതിലൊക്കെയാണ് ഇപ്പോൾ കൂടുതൽ അതിൻ്റെ നിയമം തെറ്റിച്ചുകൊണ്ടുള്ള കൂടുതൽ മെസ്സേജുകൾ വരുന്നത്. അപ്പോൾ നമ്മളത് ബ്ലോക്ക് ചെയ്തിടും. ആ ഒരു ഓണാണെങ്കിൽ ഒരു 2 ദിവസം ബ്ലോക്ക് ചെയ്തിടും. ന്യൂ ഇയർ ആണെങ്കിൽ ഒരു ദിവസം ക്ലിയർ. പിന്നെ വിഷയമല്ല, ഒരുവിധം എല്ലാവരും 90% ക്ലിയറാണ്. അവരത് അംഗീകരിച്ചു, അവരത് മനസ്സിലാക്കി, അവരത് ഉപയോഗിക്കുന്നു ഭംഗിയായിട്ട്. തൃശ്ശൂർ ജില്ലയിലെ തിച്ചൂർ സ്വദേശിയായ സുരേഷിനെയാണ് നമ്മളിപ്പോൾ പരിചയപ്പെട്ടത്. ഞാൻ നേരത്തെ പറഞ്ഞു, ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് കണ്ടെത്തലുകൾ നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. വളരെ ചെറിയ വിലക്ക് നമുക്കത് സ്വന്തമാക്കാൻ കഴിയും. നാളികേരത്തിൻ്റെ പാലെടുക്കുന്ന ചെറിയ യന്ത്രം, കുരുമുളക് പറിക്കുന്ന യന്ത്രം, അതുപോലെ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ ആളുകൾക്ക് എന്ത് സാധനം വേണമെങ്കിലും വിൽക്കാം, അല്ലെങ്കിൽ അത് വാങ്ങാം. മറ്റ് ഒരു മെസ്സേജുകളും ആ ഗ്രൂപ്പിൽ പാടില്ല. വളരെ ചിട്ടയായ രീതിയിൽ പ്രവർത്തിച്ചു പോകുന്ന വാട്സാപ്പ് ഗ്രൂപ്പ്. ഇതൊക്കെ തുടങ്ങിയത് സുരേഷാണ്. അതുപോലെ തന്നെ സുരേഷിൻ്റെ ശ്രദ്ധേയമായ കണ്ടുപിടുത്തങ്ങളിൽ ഒന്നാണ് ഏത് ഇടഞ്ഞ കൊമ്പനെയും വരുതിയിൽ നിർത്താം എന്ന രീതിയിലുള്ള ആനയ്ക്ക് ഒരു ബ്രേക്ക് എന്ന രീതിയിലൊരു സംവിധാനം കണ്ടെത്തിയത്. വളരെ ചെറിയ വിലക്ക് 15,000 രൂപയ്ക്ക് ആനയെ വരുതിയിൽ നിർത്താവുന്ന യന്ത്രം നമുക്ക് സ്വന്തമാക്കാൻ കഴിയും.
എന്തായാലും വേണ്ടത്ര പ്രോത്സാഹനം ആ വിഷയവുമായി ബന്ധപ്പെട്ട് സുരേഷിന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ആനപ്രേമികളുടെ ഭാഗത്തു നിന്നാണെങ്കിലും അതുപോലെ തന്നെ ആന ഉടമകളുടെ ഭാഗത്തു നിന്നാണെങ്കിലും. എന്തായാലും അരിക്കൊമ്പന് വേണ്ടി മുറവിളി കൂട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അരിക്കൊമ്പനെ വീണ്ടും ചിന്നക്കനാലിൽ കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞുള്ള മുറവിളികളാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ചില സംവിധാനങ്ങളുണ്ട്. ആനകൾക്ക് പരുക്കും വലിയ അപകടങ്ങളൊന്നുമില്ലാതെ ആനകളെ എഴുന്നള്ളിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇടഞ്ഞ ആനയെ വരുതിയിൽ നിർത്താൻ കഴിയും. അത്തരത്തിലുള്ള ചില യന്ത്രങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇത്തരം ആളുകൾക്ക് വേണ്ടത്ര പ്രോത്സാഹനം ഇതുപോലെ മുറവിളി കൂട്ടുന്ന ആളുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.